കല്യാണ സിദ്ധിക്കായി യുവതി യുവാക്കൾക്ക് വിവാഹ തടസ്സം മാറുന്നതിന് വേണ്ടി കൊല്ലം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ കല്യാണ രൂപത്തിൽ ഒരേ പീഠത്തിൽ വാണരുളുന്ന ശ്രീ ഉമയും മഹേശ്വരനും കുടുംബസഹിതം വാണരുളുന്ന മറ്റെങ്ങും ഇല്ലാത്ത ക്ഷേത്രം ഞായർ തിങ്കൾ ദിവസങ്ങളിൽ രാവിലെ 7 മണി മുതൽ 11 മണി വരെ സ്വയംവരാർച്ചന നാമജപത്തോടുകൂടി ഭഗവാന് നിവേദ്യ സമർപ്പണത്തോടുകൂടി നടത്തപ്പെടുന്നു. വിവാഹ തടസ്സം അനുഭവിക്കുന്ന യുവതി യുവാക്കൾക്ക് തുടർച്ചയായി 23 ആഴ്ച ഈ പൂജയിൽ പങ്കെടുത്താൽ ഉമാമഹേശ്വരന്റെ അനുഗ്രഹത്താൽ ഫലസിദ്ധി ലഭിക്കുന്നു. ദീർഘസുമംഗലി പൂജയും നടത്തി വരുന്നു. സ്വയംവരാർച്ചനയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും ക്ഷേത്രവുമായി ബന്ധപ്പെടുക. കൂടാതെ ജ്യോതിഷ സംബന്ധമായ എല്ലാ പ്രശ്ന പരിഹാരത്തിനും ക്ഷേത്രത്തിൽ ജ്യോതിഷന്റെ സേവനം ലഭ്യമാണ്. ഓർക്കുക, ശ്രീ ഉമാമഹേശ്വര സ്വാമി ക്ഷേത്രം, ഉമാമഹേശ്വര ജംഗ്ഷൻ, മെയിൻ റോഡ്, കൊല്ലം 1. ക്ഷേത്രത്തിൽ വന്നിട്ട് നമ്മളിങ്ങനെ സ്വയംവര പൂജയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു മകന്റെ കാര്യത്തിന് വേണ്ടി. അല്ല, ശരിയായി. ഓഗസ്റ്റ് 22-ാം തീയതിയാണ് എല്ലാം തരുപവളി. പാരിപ്പള്ളിയിൽ നിന്നും, പാരിപ്പള്ളി ESI മെഡിക്കൽ കോളേജിനടുത്ത് നിന്ന് വരുന്നു. എൻ്റെ മകന് ഒരു വിവാഹ ബന്ധത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ വരികയും 11 പൂജയിൽ പങ്കെടുക്കുകയും 11-ാമത്തെ പൂജയിൽ മകന് വിവാഹാലോചന വരികയും എൻഗേജ്മെൻ്റ് എല്ലാം കഴിഞ്ഞു. ഉള്ളുരുകി ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ വന്ന് ഉള്ളുരുകി ഞാനും എൻ്റെ ഭാര്യയും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായി. എന്റെ പേര് രാജേന്ദ്ര കുമാർ, ഞാൻ ചവറ സ്വദേശിയാണ്, റിട്ടയർഡ് ഹൈസ്കൂൾ അധ്യാപനാണ്. എന്റെ മൂത്ത മകൾ MBBS കഴിഞ്ഞ് ഇപ്പോൾ MD സെക്കൻഡ് പഠിക്കുകയാണ്, MSCND സെക്കൻഡ് ആണ്. MBBS പാസ്സായ കാലം മുതൽ അവരുടെ വിവാഹാലോചനകൾ ഞാൻ നടക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ശരിയായൊന്നില്ല, ഒത്തുവന്നില്ല. അങ്ങനെ വളരെ വിഷമത്തിലായിരുന്നു ഞാൻ എന്റെ പ്രഭു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ ബന്ധു കൊല്ലം ഉമാമഹേശ്വരി ക്ഷേത്രത്തിലെ ഈ സ്വയംവരാർച്ചന പൂജയെ പറ്റി എന്നോട് പറയുന്നത്. ഭഗവാനുള്ള വിശ്വാസം മൂലം ഞാൻ ഇവിടെ വരികയും ആ സ്വയംവരാർച്ചന 12 ദിവസത്തെ പൂജയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഏതാണ്ട് 3-4 പൂജ കഴിഞ്ഞപ്പോൾ അത്ഭുതം എന്നേ പറയുന്നു, പെട്ടെന്ന് രാവിലെ വന്നു. അതും ദൂരെയൊന്നുമല്ല, കൊല്ലത്ത് തന്നെ ഈ ക്ഷേത്രത്തിന്റെ ആ ഒരു ക്ഷേത്ര കോമ്പൗണ്ടിൽ അല്ലെങ്കിൽ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് 4 കിലോമീറ്റർ കൊല്ലം തെക്കേയുള്ള മാറണ്ട അവിടെയാണ് പയ്യൻ വന്നത്. അങ്ങനെ പയ്യൻ വന്നു, പെണ്ണ് കണ്ടു, ഇഷ്ടപ്പെട്ടു, എല്ലാം അനുകൂലമായി ആ വിവാഹം വച്ചു. അങ്ങനെ വളരെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. ഈ മാസം 28-ാം തീയതിയാണ് വിവാഹം. കൊല്ലം ആനന്ദീശ്വരം വിദ്യാരാജ എന്ന സൗജന്യ വിളിച്ചാണ് വിവാഹം. രാവിലെ 11 മണിക്കാണ് മുഹൂർത്തം. എല്ലാം അനുഭവിച്ച് പറയുകയാണെങ്കിൽ ഇത് കൊല്ലം ഉമാമഹേശ്വരി ക്ഷേത്രത്തിലെ ആ ദിവ്യശക്തിയുടെ ഒരു കാരുണ്യം മാത്രമാണ് എന്ന് ഞാൻ അടിവരത്തിൽ അടിവരത്തിൽ വിശ്വസിക്കുന്നു. അതിനപ്പുറത്തോട്ട് എനിക്കൊന്നും പറയാനില്ല. എല്ലാം ഭഗവാന്റെ കൃപാലങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് എല്ലാവരും പറയാനുള്ളത്, ഈ വിവാഹം ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മക്കളുടെ വിവാഹ കാര്യങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമങ്ങൾ അനുഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ കൊല്ലം ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ വരണം. ഈ സ്വയംവരാത്രി പൂജയിൽ പങ്കെടുക്കണം. പങ്കെടുക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായ അനുഭവം ഉണ്ടാവും. ഞാൻ എന്റെ അനുഭവത്തിൽ പറയുകയാണ്. നന്ദി, നമസ്കാരം.
കുടികൊള്ളും ബ്രഹ്മസ്വരൂപമേ ഉമാ മഹേശ്വര ആദിമധ്യാന്ത പൊരുളാകും നിന്നെ അടിമുടി കൈ തൊഴുതിടുന്നു ഞാൻ അടിമുടി കൈ തൊഴുതിടുന്നു ഞാൻ വേദമൂല മന്ത്രപ്പൊരുൾ നീയെ സൃഷ്ടിസ്ഥിതി ലയ കാരകൻ നീയേ ചതുർവേദമൂല മന്ത്രപ്പൊരുൾ നീയെ സൃഷ്ടിസ്ഥിതി ലയ കാരകൻ നീയേ സർവചരാചര രക്ഷകൻ നീയേ ആദിമധ്യാന്തങ്ങളില്ലാത്ത ദേവ ആദിമധ്യാന്തങ്ങളില്ലാത്ത ദേവ കൊല്ലത്തു കുടികൊള്ളും ബ്രഹ്മസ്വരൂപമേ ഉമാ മഹേശ്വര ആദിമധ്യാന്ത പൊരുളാകും നിന്നെ അടിമുടി കൈ തൊഴുതിടുന്നു ഞാൻ അടിമുടി കൈ തൊഴുതിടുന്നു ഞാൻ ഉമയോടു ചേർന്നിരുന്നരുളുന്ന ദർശനം കോടി ജന്മ സാഫല്യമേകിടും ഉമയോടു ചേർന്നിരുന്നരുളുന്ന ദർശനം കോടി ജന്മ സാഫല്യമേകിടും നിൻ തിരുവാലയം പോകുന്ന നേരമേ പാപകർമ്മങ്ങൾക്കെല്ലാം മോചനം പാപകർമ്മങ്ങൾക്കെല്ലാം മോചനം കൊല്ലത്തു കുടികൊള്ളും ബ്രഹ്മസ്വരൂപമേ ഉമാ മഹേശ്വര ആദിമധ്യാന്ത പൊരുളാകും നിന്നെ അടിമുടി കൈ തൊഴുതിടുന്നു
അടിമുടി കൈ തൊഴുതിടുന്നു ഞാൻ. വരുന്നോരെ കാത്തരുളിടുന്ന ദേവദേവാ നിന്റെ നാമമന്ത്രങ്ങൾ ഞാൻ. തേടി വരുന്നോരെ കാത്തരുളിടുന്ന ദേവദേവാ നിന്റെ നാമമന്ത്രങ്ങൾ ഞാൻ. എന്നുമെന്നേരവും ജപിച്ചിടുവാ നീ വരമരുളേണം ശ്രീ പരമേശ്വര, വരമരുളേണം ശ്രീ പരമേശ്വര. കൊല്ലത്തു കുടികൊള്ളും ബ്രഹ്മസ്വരൂപമേ ഉമാമഹേശ്വര, ആദിമധ്യാന്ത പൊരുളാകും നിന്നെ അടിമുടി കൈ തൊഴുതിടുന്നു ഞാൻ, അടിമുടി കൈ തൊഴുതിടുന്നു ഞാൻ. പുതുജീവിതം തരും വന്ദനം,
ജപമന്ത്രമറിയാതെ ഉഴലുന്ന യാമത്തിൽ അകപുറം നിറയുന്ന വന്ദനം.